ഇവിടെ നല്ല വഴുക്കുന്ന ഒരു പാറയാണ്. കയ്യാ കാലം തെറ്റിയപ്പോൾ പിള്ളേർ വെള്ളം വീണ് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ വഴുതി അങ്ങനെ അങ്ങ് പോകും താഴേക്ക്. അവിടെ വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പോലീസ് അറിയിപ്പ്. ബോർഡൊന്നും കാണാനില്ല. ഈ ഇടയ്ക്ക് ആന വന്ന് ചവിട്ടി താത്ത്. ഹലോ, ഗുഡ് മോർണിംഗ്. രാത്രി നന്നായിട്ട് ഉറങ്ങിട്ടോ. 3-4 മണിയാകുമ്പോഴാണ് വന്ന് കിടന്നത്. പിന്നെ ഉറങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 1-2 മണിക്കൂർ ഉറങ്ങി. പിന്നെ ഇവർ രാവിലെ ട്രക്കിങ്ങിന് പോകുമ്പോൾ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രക്കിങ്ങിന് പോവാണ്. ഞങ്ങൾ ട്രക്കിങ്ങിന് പോകുന്ന വഴിയാണ്. ഇവിടെ കുറച്ച് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ട്രക്കിങ്ങിന് പോവും. എല്ലാവരും ലേറ്റായി എഴുന്നേക്കാനായിട്ട്. രാവിലെ ബ്രഷൊന്നും ചെയ്തില്ല, എന്നാലും കുഴപ്പമില്ല, നമ്മൾ പോയിട്ട് വരും. എല്ലാവരും ഉണ്ട്, എല്ലാവരും മുമ്പിലോട്ടെത്തി. അപ്പോൾ ഞാൻ അവരുടെ കൂടെ ഫോളോ ചെയ്യാം, നിങ്ങളും കൂടെ. ഓക്കെ. കുറേ ചളിയൊക്കെ അടിച്ച് രാവിലെ ട്രക്കിങ്ങിന് പോകുന്നു ഗായ്സ്. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു ആംബിയൻസ് അടിപൊളിയായിട്ടുണ്ട്. അതാണ്ട് അവിടെ ആ ഏറ്റവും മലമുകളിൽ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ക്യാമ്പിംഗ് സൈറ്റ് അവിടെയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ കുറച്ച് ആൾക്കാർ മുന്നിലോട്ട് പോയി, ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ കയറി വരികയാണ്. അപ്പോൾ ഹലോ ഗൈസ്, അട്ടപ്പാടിയിൽ വിതുംബ്രോയ്ക്ക് എന്താ പറയാനുള്ളത്? ഫസ്റ്റ് ക്യാമ്പാണ്, അത് അടിച്ചുപൊളിയാക്കി തന്നതിന് വളരെ വളരെ ഹാപ്പി. ഉള്ളതുകൊണ്ട് ഭയങ്കര ഹാപ്പി. പിന്നെ നിങ്ങൾ എല്ലാവരും ഉള്ളതുകൊണ്ട് പൊളിയാണ്. ഹലോ, നമ്മളെ സെക്കൻഡ് അല്ല അതൊക്കെ പറഞ്ഞു ഞാനില്ല. നമ്മൾ ട്രക്ക് ചെയ്ത് ഞങ്ങൾ ഇവിടെ ഈ മുനിമലയിലേക്ക് കയറിയിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. ഇത് മൊത്തം അട്ടപ്പാടിയിൽ ഈ മുനിമല അധികം ആൾക്കാരൊന്നും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. നല്ല എക്സ്പ്ലോർ ചെയ്യാം. വലിയ കുന്നൊന്നും അല്ല, പക്ഷെ അത്യാവശ്യം കയറാനുണ്ട്. ഞങ്ങൾ സ്നാക്സ് വെള്ളമൊന്നും കരുതിയിട്ടില്ല. നല്ല വിശപ്പുണ്ട്, നല്ല ദാഹമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാണിക്കാം. It's so dark out here in space. And it's been so long since I've seen a face. My eyes are shut but I can see the void between you and me. And I feel like I'm going insane. Help me. Is anybody there? Save me. I'm running out of air. Calling out Mayday. ശശി ഓഫ് ദ ഇയർ. എടാ നടന്നിട്ട് പോടാ. അങ്ങനെ പറ്റില്ല. Calling out Mayday. Far from the sun, beyond stars, I hear their song. They're coming closer.
കാര്യങ്ങളൊക്കെ എടുത്ത് പോവാണ്. ഇത് തൊട്ട് മുന്നേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇടിയപ്പം ഉണ്ടായിരുന്നു, പിന്നെ നല്ല മുട്ടക്കറി ഉണ്ടായിരുന്നു, പിന്നെ വെള്ളയപ്പം ഉണ്ടായിരുന്നു. എല്ലാവരും ബായിയൊക്കെ പറഞ്ഞു പോയി. ഇനി ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറഞ്ഞത്, അവിടെ പോയി കുളിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നല്ല ഉറക്കക്ഷീണമുണ്ട് മുഖത്ത്. ഈ ഉറക്കക്ഷീണമൊക്കെ മാറണമെങ്കിൽ ഒന്ന് കുളിച്ചാലേ റെഡി ആവുള്ളൂ. അപ്പോൾ വെള്ളച്ചാട്ടത്തിൽ പോയി ഒന്ന് കുളിച്ചൊന്ന് ഓണാവാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ഔട്ട് ചെയ്തു. ഇവിടെ അടുത്ത് മാരനാട്ടി വാട്ടർഫോൾസ് ആണുള്ളത്. അപ്പോൾ മാരനാട്ടി വാട്ടർഫോൾസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മാത്രമല്ല, കുറച്ച് ആൾക്കാരൊക്കെ ആദ്യമേ പോയി. പക്ഷെ ഞങ്ങൾ ബൈക്കുള്ള ആൾക്കാരെല്ലാവരും സ്കൂട്ടിയും ബൈക്കൊക്കെ ആയിട്ട് മാരനാട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 10 കിലോമീറ്ററൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പോയിട്ടൊരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് വേണം ഓണാവാനായിട്ട്. I live inside my own world of make-believe. Kids screaming in their cradles, profanities. I see the world through ice covered in ink and bleach. Cross out the ones who heard my cries and watched me weep. I love everything. Fire spreading all around my room. My world's so bright, it's hard to breathe, but that's alright. Hush. മുകളിൽ നിന്ന് വെള്ളം താഴേക്ക് വരിക. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ വഴുതി അങ്ങനെ അങ്ങ് പോകും താഴേക്ക്. 2-3 പ്രാവശ്യം പിള്ളേരൊക്കെ പോയിട്ട് രക്ഷപ്പെടുന്നു. പിന്നെ താഴെ നമ്മളെ കയറുന്ന വഴിക്ക് ആ പാലത്തിൻ്റെ അവിടെ ചപ്പാത്തില്ലേ, അവിടെ വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് അറിയിപ്പ് ബോർഡൊന്നും കാണാനില്ല. ഈ ഇടയ്ക്ക് ആന വന്ന് ചവിട്ടി താ. നമ്മൾ ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു വാട്ടർഫോൾസിലേക്കാണ് പോകുന്നത്. വന്നതും ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടാണ്. പിന്നെ അത് മാത്രമല്ല, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫൈൻ അടക്കേണ്ടി വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അധികം ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള ഒരു സ്ഥലമല്ല ഇത്. പക്ഷെ നമ്മൾ അവിടെ ജീപ്പ് ഡ്രൈവർ ചേട്ടൻ അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കാണും. കുളിക്കാൻ പറ്റിയ സ്ഥലം, വഴിക്കലൊന്നും ഇല്ലാത്ത സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ കുളിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയാണ്. ഒരു ഷൂ വേണ്ട ഇവിടെ, ഒരു ഷൂ അതേണ്ട അവിടെ, ആളവിടെ ഒന്ന് തെന്നിയതാ. My world's so bright, it's hard to breathe, but that's alright. Hush. Content, hold your breath and feel the tension. Devils hide behind redemption. Honesty is the one-way gate to hell. I wanna taste consumption, breathe faster to waste oxygen. Hear the children sing aloud. It's music till the wick burns out. Be carefree lately, yeah. Just picking up daisies. Got 1 too many quarters in my pockets. Counting like the 4-leaf clovers in my locket. Untied like. നമ്മളെല്ലാവരും പോവാണ്. വണ്ടിയൊക്കെ കഴുകി നമ്മൾ മാറനാട്ടി വെള്ളച്ചാട്ടത്തിലാണ് പോയത്. അടിപൊളിയായിരുന്നു, നല്ല വൈബായിരുന്നു. കുളിച്ച് ഒന്ന് ഓണായി, നല്ല ഫ്രഷായി. ഇനി നാട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇവിടെ വരാത്ത ആൾക്കാർ അധികം വരണ്ട, കാരണം ഇവിടെ അധികം എല്ലാവർക്കും സന്ദർശകർക്ക് അധികം പ്രവേശനമില്ലാത്ത ഒരു സ്ഥലമാണ്, ഹൈഡിങ് സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ അടുത്ത വീഡിയോ ഇതേപോലെ ഒരു അടിപൊളി വീഡിയോ വരുന്നവരേക്കും വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ.